കാന്താരിയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് പറയാൻ വിശേഷങ്ങൾ ഒരുപാടാണ്. കാന്താരി മുളകിന് തനത് ഔഷധ ഗുണങ്ങൾ നൽകുന്ന ക്യാപ്സിസിനിൽ ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. ക്യാപ്സിസിൻ ദഹനത്തെ കൂട്ടാനും കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ചീത്ത കൊളസ്ട്രോളിലെല്ലാം കാന്താരി കുറയ്ക്കും. പൊണ്ണത്തടി കുറയ്ക്കാനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തടയാനും വളരെ മിതമായ തോതിൽ കാന്താരി മുളക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ കൊളസ്ട്രോളിന് മാത്രമല്ല, പ്രമേഹത്തിനും കാന്താരി നല്ലൊരു മരുന്നാണ്. ഇൻസുലിൻ ഉൽപ്പാദനത്തിന് കാന്താരി സഹായിക്കുന്നുണ്ട്. രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് നിയന്ത്രിക്കാനും കാന്താരിക്ക് സാധിക്കും. BP കുറയ്ക്കാനും ഇത് വളരെ നല്ലതാണ്. ഇതെല്ലാം ഹൃദയാരോഗ്യത്തിന് സഹായിക്കുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് കാന്താരി. അയൺ സമ്പുഷ്ടമായ കാന്താരി ഹീമോഗ്ലോബിൻ്റെ ഉൽപ്പാദനവും വർദ്ധിപ്പിക്കുന്നു. ജീവിതത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന വിറ്റാമിൻ സി കാന്താരിയിലെ വിറ്റാമിൻ സി ശ്വാസകോശ രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. കാന്താരി നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. കാന്താരി ദിവസം വളരെ കുറച്ചായിട്ട് കൺസ്യൂം ചെയ്യുന്നത് നല്ലതാണ്. വളരെ കുറച്ച് എമൗണ്ടിൽ, ഒരുപാട് കൺസ്യൂം ചെയ്യരുത്. അത് ഉപ്പിലിട്ടോ അല്ലെങ്കിൽ ചെറുത് രീതിയിൽ ഉപ്പും വിനാഗിരിയും കൂടെ മിക്സ് ചെയ്തൊരു മിശ്രിതമാക്കിയോ കഴിച്ചു നോക്കുക. ജീവിതത്തിൽ നല്ല മാറ്റം വരും.